അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹിൽ ഫായിസീന ബിറിള്ളാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദന്മാർ, ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുതഅല്ലിമീങ്ങളെ, സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും ഭൗതിക ലോകത്ത് ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനും പാരത്രിക ജീവിതം പൂർണ്ണമായ ലക്ഷ്യത്തിലെത്തി സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യമെന്താണെന്ന് എല്ലാവരും അറിഞ്ഞു തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഒരാമുഖത്തിൻ്റെ ആവശ്യമില്ല, ഞാനതിലേക്ക് കടക്കുന്നുമില്ല. ഇന്ത്യയിലെ ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണ് നാം ഒരുമിച്ച് കൂടിയത്. ഇന്ത്യ രാജ്യത്തിന് ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും ഒരു ചരിത്രം, പ്രത്യേകമായ ഒരു കാലം നിശ്ചയിച്ച് പറയാനുള്ളതല്ല. മനുഷ്യോൽപത്തി മുതൽ ഈ ഇന്ത്യ ഇസ്ലാമുമായി ഈമാനുമായി ബന്ധപ്പെട്ട് കഴിയുന്നതാണ്. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് വിശാലമായ ഇന്ത്യയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യപിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചത്, ഇറക്കിയത് എന്നാണ്. ഈ ചരിത്രം വെച്ച് നോക്കുമ്പോൾ എന്ന് മനുഷ്യവാസം ലോകത്ത് ആരംഭിച്ചോ അന്നു മുതൽ ഈമാനിൻ്റെ ഇസ്ലാമിൻ്റെ ആരംഭവും ഇന്ത്യയിൽ കുറിച്ചതാണ്. അതിനുശേഷമാണ് മറ്റിതര സ്ഥലങ്ങളിലെല്ലാം ഈമാനും ഇസ്ലാമും ഒക്കെ വന്നത്. പിന്നെ ക്രമേണ പലപ്പോഴും ഇത് അസ്തമിച്ചു പോവുകയും എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടായതുപോലെ പ്രവാചകന്മാർ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്നതോടുകൂടി അതാത് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഈമാനിയായ ഇസ്ലാമിയായ പ്രചരണങ്ങൾ അസ്തമിച്ചു പോയി ജനങ്ങൾ ഇസ്ലാമിൽ നിന്ന് മാറിപ്പോകുന്നതുപോലെ ഇന്ത്യയിലും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അത് അന്ത്യപ്രവാചകരായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലമായപ്പോൾ വീണ്ടും അത് ജീവൻ വയ്ക്കുകയും ഇന്ത്യയിലേക്ക് ഇസ്ലാമിൻ്റെ പ്രകാശം എത്തിച്ചേരുകയും ചെയ്തു. എല്ലാ കാലത്തും ഇന്ത്യയിൽ വ്യത്യസ്ത മതക്കാരായ വ്യത്യസ്ത ആശയക്കാരും ആദർശക്കാരുമായ ആളുകൾ ഒരുമിച്ച് താമസിച്ചിരുന്ന സ്ഥലമാണ്. എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇസ്ലാം ഇങ്ങോട്ട് കടന്നു വരുന്നതിന് മുമ്പ് ഇസ്ലാമിൻ്റെ വെളിച്ചം ഇല്ലാതെ കഴിഞ്ഞുകൂടിയ സ്ഥലമായിരുന്നുവെങ്കിലും ആ വെളിച്ചം ഇങ്ങോട്ട് കടന്നു വന്നതോടുകൂടി ഈ വ്യത്യസ്ത ആദർശവും വിശ്വാസവുമുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ വിശ്വാസവും ഈമാനിൻ്റെ അടിസ്ഥാനത്തിലുള്ള യഥാർത്ഥമായ തൗഹീദിൻ്റെ വിശ്വാസവുമെല്ലാം ഇവിടെയും വേരുറച്ചു. അന്നു മുതൽ നിരന്തരമായി ഇവിടെ ഇസ്ലാമിൻ്റെ വെളിച്ചം പരന്നുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ ദീർഘകാലം മുസ്ലിമീങ്ങളായ രാജാക്കന്മാരുടെ ഭരണത്തിൻ കീഴിൽ കഴിഞ്ഞ നാടാണ് ഇന്ത്യ.
അപ്പോഴും ഇവിടെ എല്ലാവരും ഒരേ നിലയിൽ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുകയുണ്ടായി. ഇന്ത്യയെ കീഴടക്കാനും ഇന്ത്യയെ പിടിച്ചെടുക്കാനും വേണ്ടി പല അധിനിവേശ ശക്തികളും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. പോർച്ചുഗീസുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഇംഗ്ലീഷുകാർ വന്നു, ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാർ ലോകം മുഴുവനും അവരുടെ കോളനിവൽക്കരണത്തിലൂടെ ലോകം മുഴുവൻ അവരുടെ അധീനതയിലാക്കിയ സന്ദർഭത്തിൽ ഇന്ത്യയെയും പിടിച്ചടക്കാൻ വേണ്ടി വന്നു. ഇതെല്ലാം കുറഞ്ഞ കാലങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇസ്ലാമിന്റെ ഭരണം, മുസ്ലിമീങ്ങളുടെ ഭരണം ഈ ഇന്ത്യയിൽ നൂറ്റാണ്ടുകളോളം നിലനിന്നതാണ്. നാം ഒരു കാര്യം ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഇന്ത്യയിൽ ഡച്ചുകാരോ പോർച്ചുഗീസുകാരോ ഫ്രഞ്ചുകാരോ ബ്രിട്ടീഷുകാരോ ഒക്കെ വന്ന് ഭരണം നടത്തിയപ്പോൾ ആ കാലത്തെല്ലാം ഇവരെ നാട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി ഇവിടത്തെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ചുകൂടി സമരത്തിനിറങ്ങുകയും അവരെയെല്ലാം ഈ നാട് വിട്ട് പോകണമെന്ന് പറഞ്ഞ് കെട്ടുകെട്ടിക്കുകയും ചെയ്തവരാണ്. ഓരോരോ കാലത്തും അതിൻ്റെയെല്ലാം മുന്നണി പോരാളികളായി മുസ്ലിമീങ്ങളും ഉണ്ടായിരുന്നു. ഭരണം ഇതര മതസ്ഥരുടെ കയ്യിലാണെങ്കിൽ പോലും ഈ അധിനിവേശ ശക്തികളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് സമരം ചെയ്തപ്പോൾ, അതിനുവേണ്ടിയുള്ള യുദ്ധങ്ങൾ പോലും നടന്നപ്പോൾ അതിൻ്റെ മുന്നണി പോരാളികളായി ഉണ്ടായിരുന്നത് മുസ്ലിമീങ്ങളായിരുന്നു. ചരിത്രം സാക്ഷിയാണ്. ചുരുക്കത്തിൽ അധിനിവേശ ശക്തികളെ മുഴുവനും ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി എപ്പോഴും സമരം നടന്നിട്ടുണ്ട്. ഈ കുറഞ്ഞ കാലങ്ങളിൽ അവർ ഭരണം നടത്തിയപ്പോൾ പോലും. എന്നാൽ അതിൻ്റെ മറുഭാഗം, മുസ്ലിമീങ്ങളായ രാജാക്കന്മാർ നൂറ്റാണ്ടുകൾ ഇവിടെ ഭരണം നടത്തി. പക്ഷേ ഈ ഇന്ത്യക്കാരായ, ഈ രാജ്യക്കാരായ ആളുകൾ ആരും മുസ്ലിമീങ്ങളല്ലാത്ത എത്രയോ മതവിശ്വാസികൾ ഈ നാട്ടിൽ താമസിക്കുന്നു. അവരാണ് മുസ്ലിമീങ്ങളെ അപേക്ഷിച്ച് എല്ലാ കാലത്തും ഭൂരിപക്ഷ സമുദായമായി നിന്നത്. ഇന്ത്യയിൽ ഒരിക്കലും മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായിട്ടില്ല. എല്ലാ കാലത്തും മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമായിരുന്നു, ഇതര മതസ്ഥർ ഭൂരിപക്ഷമായിരുന്നു. ഈ ഭൂരിപക്ഷം മുഴുവനും മറ്റുള്ളവരായിരിക്കവേ തന്നെ ന്യൂനപക്ഷക്കാരായ മുസ്ലിമീങ്ങളായ രാജാക്കന്മാർ നൂറ്റാണ്ടുകൾ ഇവിടെ ഭരണം നടത്തിയിട്ട് ചരിത്രത്തിന്റെ ഏടുകളിൽ പരിശോധിച്ചാൽ എവിടെയും കാണാൻ സാധിക്കുകയില്ല, ഈ ഭരണക്കാരായ മുസ്ലിമീങ്ങളെ നാട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തുകൂടിയതായിട്ടോ ഒരു സമരം നയിച്ചതായിട്ടോ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു ചരിത്രമേ ഇല്ല. കാരണം ഇവിടെ മുസ്ലിമീങ്ങൾ ഈ നാട്ടുകാരെ കൊള്ളയടിക്കാനോ നശിപ്പിക്കാനോ ഇവരെ ഭിന്നിപ്പിക്കാനോ ഇവരിൽ നിന്നും പിടിച്ചുപറിക്കാനോ ഒന്നിനും വന്നവരല്ല. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും സ്നേഹവും സന്തോഷവും പകർന്നു കൊടുക്കുന്നത് പോലെ തന്നെ അവർക്ക് സമാധാനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ജീവിതം അവർക്ക് ഉണ്ടാക്കിക്കൊടുത്ത് അവരെ എല്ലാവരെയും പരസ്പരം യോജിപ്പിച്ച് സഹകരിപ്പിച്ച് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നവരാകാൻ വേണ്ടി ശ്രമിച്ച് അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഭരണമായിരുന്നു ഇവിടെ മുസ്ലിമീങ്ങൾ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരോട് ഈ നാട് വിട്ട് പോകാൻ ആരും പറഞ്ഞിട്ടില്ല. മുസ്ലിമീങ്ങളുടെ ഭരണത്തെ ആരും എതിർത്തിട്ടുമില്ല. ഇവിടെ അങ്ങനെ ഒരു സമരം നയിച്ച ചരിത്രവും ഇവിടെ ആർക്കുമില്ല. ഇതാണ് ഇന്ത്യയിലെ ഇസ്ലാമിന്റെ പൊതുവായ നിലയിലുള്ള അവസ്ഥ. ഇസ്ലാമിന്റെ ഭരണത്തിന്റെ പൊതുവായ നിലയിലുള്ള അവരുടെ ഭരണമേന്മയും ഇന്നും മുസ്ലിമീങ്ങളുടെ ഭരണകാലത്തുള്ള അവരുടെ രേഖകൾ പരിശോധിച്ചാൽ ഈ നാട്ടിലെ ഇതര മതസ്ഥർക്ക് അവർ ചെയ്തു കൊടുത്ത ഉപകാരങ്ങളുടെ, അവർ ചെയ്തു കൊടുത്ത സംവിധാനങ്ങളുടെ, സൗകര്യങ്ങളുടെ എല്ലാം രേഖകൾ വളരെ വിശാലമായ നിലയിൽ, പ്രശംസനീയമായ നിലയിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതെല്ലാം ചരിത്രത്തിൽ നിന്ന് വളരെ ബോധപൂർവം മായ്ച്ചു കളയാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ശക്തമായ അജണ്ടകളോടുകൂടി പ്രവർത്തിച്ച ആളുകൾ ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും സ്വീകരിച്ച് അതിനെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിക്കളഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിമീങ്ങളായ നമ്മളും പെട്ടുപോയി.
നമുക്കും ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെയോ ഇന്ത്യയിലെ ഇസ്ലാമിൻ്റെയോ ചരിത്രത്തെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തവരായ നിലയിൽ മറ്റാരോ പഠിപ്പിച്ചു തന്ന ആ പാഠങ്ങൾ മാത്രം പഠിച്ച് ഉരുവിടുന്നവരായിട്ട് നമ്മളും മാറിപ്പോയതാണ് നമുക്ക് പറ്റിയ വലിയ അബദ്ധം. നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ ചരിത്രത്തിൽ നമുക്ക് പറ്റിയ വലിയ വീഴ്ച. ഇസ്ലാമിൻ്റെ ചരിത്രത്തെ കുറിച്ച് നമ്മൾ ഇന്ത്യയിൽ പറഞ്ഞാൽ, പഠിച്ചാൽ ധാരാളം നമുക്ക് പഠിക്കാനുണ്ട്. കാരണം ഇസ്ലാം ഇവിടെ കൊടുക്കാൻ വന്നവരാണ്, ഒരിക്കലും വാങ്ങാൻ വന്നവരല്ല. ലോകത്തിന്റെ ചരിത്രം അതാണ്. ഇസ്ലാം എവിടെയും പോയി ഒന്നും വാങ്ങിയിട്ടില്ല, അവർക്ക് കൊടുത്തതല്ലാതെ. ഏതെല്ലാം രാജ്യങ്ങളിൽ ഇസ്ലാം കടന്നു ചെന്നിട്ടുണ്ടോ ആ രാജ്യങ്ങൾക്ക് മുഴുവനും ഇവർ കൊടുക്കുകയാണ് ചെയ്തത്. ഒന്നും അവരിൽ നിന്ന് വാങ്ങുകയോ പിടിച്ചെടുക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രം ആർക്കും പറയാനോ കാണിച്ചു തരാനോ സാധിക്കുകയുമില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ ഈ വികസനവും വളർച്ചയും അവരുടെ ഈ ആളുകളുടെ മനസ്സിലുള്ള ആകർഷണീയതയും കണ്ട് സഹികെട്ട ആളുകൾ ഇവരെ നശിപ്പിച്ച് ഇവർ ചെയ്തതിനെ മുഴുവനും മറച്ചു വയ്ക്കുകയും അതിനെ ഇല്ലാതാക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി ജനങ്ങൾക്കിടയിൽ ഇതിനെ മോശമായി ചിത്രീകരിക്കാൻ ആവുന്നത് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ അത് വളരെ കൂടുതൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അവസാനം ഇന്ന് എത്തി നിൽക്കുന്നത് ഇസ്ലാമിന്റെ ചരിത്രം നശിപ്പിച്ചത് മാത്രമല്ല, ഇനി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇന്ന് മുസ്ലിമീങ്ങൾ വലിയ ആശങ്കയിലാണ്, വലിയ പ്രയാസത്തിലാണ്. എല്ലാവരും എന്തോ വലിയ ഭയത്തിൽ, വലിയ ഭീതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾ ഒരിക്കലും അങ്ങനെ ഭയപ്പെടേണ്ടവരല്ല, പേടിക്കേണ്ടവരല്ല, ആരുടെയും ഭീഷണിക്ക് വശംവദരാകേണ്ടവരല്ല. ലോകത്തൊരിക്കലും ഒരു സ്ഥലത്തും മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായിട്ടില്ല. അപൂർവം ചില മുസ്ലിമീങ്ങളുടെ ഭരണം നടക്കുന്ന ഇസ്ലാമിന്റെ ചില രാജ്യങ്ങളിലല്ലാതെ പൊതുവിൽ ലോകത്ത് മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായിട്ടില്ല. അങ്ങനെ ആവുക എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനവുമല്ല. മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമായിരിക്കും, പക്ഷെ അവർ ഈ ഭൂരിപക്ഷത്തിന് മുഴുവനും കൊടുക്കാൻ വേണ്ടി വന്നവരാണ്. കൊടുക്കുകയും അവരെ വശീകരിക്കുകയും ചെയ്യും. അവരുടെ മനസ്സിൽ ആനന്ദവും സന്തോഷവും ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ കുറഞ്ഞ മുസ്ലിമീങ്ങളാണ്. നമുക്കറിയാമല്ലോ ഇസ്ലാമിന്റെ ആരംഭകാലം മുതലുള്ള ചരിത്രം. എത്രയോ പോരാട്ടങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ നടന്നിട്ടുണ്ട്, എത്രയോ സമരങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ നടന്നിട്ടുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനോ അടിച്ചേൽപ്പിക്കാനോ വേണ്ടിയല്ല, ഇസ്ലാമിനെ സംരക്ഷിക്കാനും പ്രതിരോധിക്കാനും നിലനിർത്താനും വേണ്ടിയുള്ള സമരങ്ങൾ മാത്രമേ ഇസ്ലാമിന്റെ പേരിൽ നടന്നിട്ടുള്ളൂ. ആ ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം എവിടെയെല്ലാം ഇസ്ലാമിന്റെ പേരിൽ പോരാട്ടങ്ങൾ സമരങ്ങൾ നടന്നിട്ടുണ്ടോ ആ രംഗങ്ങളിലെല്ലാം മുസ്ലിമീങ്ങൾ എപ്പോഴും മറുഭാഗത്ത് വരുന്ന ശത്രുക്കളെക്കാൾ എണ്ണത്തിൽ കുറവായിരുന്നു, ഒരിക്കലും എണ്ണത്തിൽ കൂടിയിട്ടില്ല. ഒരു സന്ദർഭത്തിൽ ഇവർ സ്വയം കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു, ശത്രുക്കളുടെ എണ്ണത്തെക്കാൾ കൂടുതലല്ല. സ്വയം മുസ്ലിമീങ്ങൾക്ക് അഭിമാനം തോന്നാൻ ഭാഗത്തിന് കുറച്ച് എണ്ണം കൂടുതൽ ഉണ്ടായിരുന്നു മറ്റിതര സംഭവങ്ങളിൽ ഉണ്ടായതിനേക്കാൾ. അന്നവർ ഞങ്ങൾ കൂടുതൽ ഉണ്ടല്ലോ, സാരമില്ല, ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധ്യമല്ല എന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിൽ എവിടുന്നോ കടന്നുകൂടിയപ്പോൾ ആ തോന്നലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് ഇഷ്ടപ്പെട്ടില്ല. ഇത്ര കാലവും നിങ്ങൾ ന്യൂനപക്ഷമായിരുന്നിട്ട് നിങ്ങൾക്കല്ലേ ഞാൻ വിജയം നൽകിയത്, പിന്നെ ഇന്ന് കുറച്ച് ആളുകൾ കൂടുതലുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ എന്തിന് അഭിമാനം കൊള്ളുന്നു, നിങ്ങൾക്കെങ്ങനെ ആ സമാധാനം വരുന്നു, അതുകൊണ്ട് തൽക്കാലത്തേക്ക് നിങ്ങളുടെ സമാധാനം ഞാൻ നഷ്ടപ്പെടുത്താൻ തീരുമാനിച്ചു എന്ന് അല്ലാഹു തആല അവരെ അറിയിച്ചു. അല്ലാഹു തആല തന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഹുനൈൻ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ആളെണ്ണം കൂടുതൽ സ്വയം ഉണ്ടായിരുന്നതിന്റെ പേരിൽ, ഭൂരിപക്ഷമല്ല നിങ്ങൾ എണ്ണത്തിൽ കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുകയും നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുകയും ചെയ്തില്ലേ? അന്ന് ഞാൻ നിങ്ങളെ ആരംഭത്തിൽ നിന്ന് പാഠം പഠിപ്പിക്കാൻ വേണ്ടി പിന്തിരിഞ്ഞോടേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചില്ലേ? വയൗമ ഹുനൈനിൻ ഇദ് അഅജബത്കും കസ്റതുകും വയൗമ ഹുനൈനിൻ إذ أعجبتكم كثرتكم فلم تغن عنكم فئتكم شيئا ولاقت عليكم الأرض بما رحبت ثم وليتم مدبرين. الله سبحانه وتعالى സംഭവം നമ്മളെ പഠിപ്പിക്കുന്നു.
അപ്പൊ മുസ്ലിമീങ്ങൾ ആളെണ്ണം കൂടി ഭൂരിപക്ഷമായിട്ട് ഒരിക്കലും ഉണ്ടാവുകയില്ല, എന്നും ന്യൂനപക്ഷമായി തന്നെ ഇരിക്കും. പക്ഷെ ന്യൂനപക്ഷം ഭയപ്പെടേണ്ടവരല്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല ആരെയും. കാരണം ഒരിക്കലും മുസ്ലിമീങ്ങൾ അവർ സ്വയമായി ഒന്നും ചെയ്യുന്നില്ല, അവരോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നു, നടത്തുന്നത്, അതിനെ ലക്ഷ്യത്തിലെത്തിക്കുന്നത് അല്ലാഹു ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും അക്രമങ്ങളോ ഉപദ്രവങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഉപദ്രവിക്കപ്പെട്ടതിന്റെ പേരിൽ, മർദ്ദിതരായതിന്റെ പേരിൽ അവർക്ക് പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്ലാമിൽ നൽകിയിട്ടുണ്ട്. ഇസ്ലാമിൽ നൽകിയ അവകാശമാണ് ഇന്ന് സമരത്തിന്റെ രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹായം, തീരുമാനം, ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയല്ല, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വമാണ്. അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്ന വാഗ്ദാനം. നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നും, നമ്മൾ കുറെ ആളുകൾ വലുതായിട്ടങ്ങ് സംഘടിച്ചാൽ പല ഭാഗങ്ങളിലും മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളിൽ ആൾക്കൂട്ടം കണ്ട് നമ്മൾ അഭിമാനിക്കാറുണ്ട്. ഇത്ര ആളുകൾ പങ്കെടുത്തു, 10,000 ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്ന്. പക്ഷെ ഈ ലക്ഷമൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ വിലയുള്ളതല്ല. നമ്മളങ്ങനെ ലക്ഷങ്ങൾ കണ്ട് മതിമറക്കാനുള്ളവരുമല്ല. ലക്ഷങ്ങളെ കൊണ്ടൊരു കാര്യവും നടക്കുകയില്ല, ലക്ഷങ്ങളുടെ ആവശ്യവുമില്ല നമുക്ക്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് വാദാ ചെയ്യുന്നു, നിങ്ങളെ എപ്പോഴെങ്കിലും മർദ്ദിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങളുടെ ആ പ്രതിരോധം ഞാൻ ഏറ്റെടുക്കുകയും ഞാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്തോളാം. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ പ്രതിരോധിച്ചാൽ മതി, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന തരത്തിൽ. പക്ഷേ അല്ലാഹുവിലേക്ക് വരമേൽപ്പിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. കാരണം ലക്ഷ്യത്തിലേക്ക് എത്തിക്കേണ്ടവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ചെയ്യാനുണ്ട്. മുസ്ലിമീങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ആരെയും ഉപദ്രവിക്കാത്ത തരത്തിൽ നമ്മൾ ഏതാണോ നമ്മൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്, അനുവദിക്കപ്പെട്ട മാർഗങ്ങളിൽ കൂടി അതിനാരെല്ലാം സഹകരിക്കുമോ എന്ന് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും കൂട്ടിക്കൊണ്ട് ഏത് മതസ്ഥരാണെങ്കിലും ശരി, അവരോടെല്ലാം വളരെ സ്നേഹത്തിൽ സന്തോഷത്തിൽ കഴിഞ്ഞ് അവർ സഹകരിക്കുന്നതിനനുസരിച്ച് അവരെയും സഹകരിപ്പിച്ചുകൊണ്ട് നാം നമ്മളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് നാം അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം പ്രതിരോധിക്കാൻ തയ്യാറാണ്. അക്രമ മാർഗങ്ങളല്ല, സമാധാനത്തിന്റെ മാർഗങ്ങളിൽ കൂടി നമ്മൾ പ്രതിരോധിക്കാൻ തയ്യാറാകണം. നമുക്ക് അക്രമമേ ഇല്ല, അക്രമം പാടില്ലാത്ത കാര്യമാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നുള്ളത് ഒരിക്കലും നമ്മളോട് അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. നമുക്ക് സമാധാനത്തിന്റെ മാർഗത്തിൽ കൂടി നമ്മളുടെ കാര്യം നേടിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാർഗം നമ്മൾ സ്വീകരിക്കേണ്ടത് എപ്പോഴും അല്ലാഹു അനുവദിച്ച തരത്തിൽ, അള്ളാഹുവിന്റെ സഹായം നമ്മളിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള സമാധാനത്തിന്റെ മാർഗങ്ങളിൽ കൂടിയുള്ള പ്രതിരോധം. അതിൽ ആളുകൾ കുറഞ്ഞാലും നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം, ആളുകൾ കൂടിയാലും നമ്മൾ ഉറച്ചു നിൽക്കണം. ആളുകൾ കുറഞ്ഞു എന്നതിന്റെ പേരിൽ നമ്മൾ കൈവിട്ട് കളയരുത്, ആളുകൾ കൂടി എന്നതിന്റെ പേരിൽ നമ്മൾക്കിനി ആവശ്യമില്ല എന്ന് തോന്നുകയോ നമ്മൾ വലിയ അഹങ്കാരമോ ഉൾനാട്യമോ ഒന്നും നമ്മളിൽ ഉണ്ടാകാനും പാടില്ല. ഉണ്ടായാൽ അള്ളാഹുവിന്റെ നോട്ടത്തിൽ നിന്ന് നമ്മൾ വീണു. അതുകൊണ്ട് സമാധാനത്തോടുകൂടി ഈ മാർഗങ്ങൾ ചെയ്യണം. യഥാർത്ഥത്തിൽ ഇന്ന് എന്താ നടക്കുന്നത്? ഒരു ഭരണകൂടം അവരുടെ ഭരണീയർക്കെതിരിൽ ഭരണം ഏൽപ്പിച്ചു കൊടുത്ത ആളുകളോട്, ഭരണം ഏൽപ്പിച്ചു കൊടുത്തവരോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഭരണം ഏൽപ്പിച്ചു തരാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമെന്ന് തെളിയിക്കുന്നത്. അതാണ് ഇന്ന് നടക്കുന്നത്. ഭരണകൂടം നേരത്തെ തന്നെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന രേഖകൾ, നമ്മൾ ഇവിടുത്തെ ഇന്ത്യൻ പൗരന്മാരാണ് എന്നുള്ള അതിന് തെളിവായി ഏൽപ്പിച്ചിരിക്കുന്ന രേഖകൾ, ID കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, പാസ്പോർട്ടുണ്ട്, മറ്റിതര രേഖകളുണ്ട്, ഇതെല്ലാം നമ്മൾ ഇവിടുത്തെ പൗരന്മാരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഈ ഭരണകൂടം തന്നെ നമുക്ക് തന്നതാണ്. ആ രേഖകൾ വെച്ചുകൊണ്ടാണ് നമ്മളോട് വോട്ട് ചെയ്യാൻ പറഞ്ഞ് വോട്ട് ചെയ്തവർ ഭരണത്തിൽ വന്നത്. ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ് തിരിച്ച്, ഞങ്ങളെ ഭരണത്തിൽ കയറ്റാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കണം രേഖകൾ കാണിച്ച്. ഇതൊരു വിരോധാഭാസമാണ്. കുറച്ചെങ്കിലും ബോധത്തോടുകൂടി ചിന്തിക്കുന്ന ബോധം വേണ്ടേ? ഭരണം ഭരിക്കാൻ മാത്രം പഠിച്ചാ പോരാ, ബോധമുള്ളവർ ഭരിക്കണം.
ഭരണം ആരുടെ കയ്യിലും വന്നു ചേരും, ആർക്കും ഭരണം കൈയാളാം, പക്ഷെ ഭരണം കൈയാളാൻ യോഗ്യതയുള്ളവരായിരിക്കണം. ദിവസങ്ങൾക്ക് മുമ്പ് ഭരണത്തിന്റെ അഹങ്കാരത്തിന്റെ മൂർധന്യതയിൽ നിന്നുകൊണ്ട് ഒരാൾ വിളിച്ചു പറഞ്ഞു, മണിക്കൂറുകൾ കഴിയുമ്പോൾ ഞങ്ങൾ ഡൽഹിയുടെ ഭരണം പിടിക്കും, പിടിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഷഹീൻബാഗ് തകർക്കും, തൂത്തു വരും, ഒരു മാസത്തിനുള്ളിൽ എന്റെ മണ്ഡലത്തിൽ ഒരൊറ്റ മസ്ജിദുകൾ പോലും കാണുകയില്ല, അതും തകർത്തു കളയും. അഹങ്കാരത്തിന്റെ പേരിൽ അഹങ്കാരത്തിന്റെ വാക്കാണ്, വിവരമില്ലാത്തവരല്ലേ അഹങ്കാരത്തിന്റെ വാക്ക് പറയുകയുള്ളൂ. ഈ അഹങ്കാരത്തിന്റെ വാക്കുകൾ വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ മുഴുവനും ഭീതിയിലാഴ്ത്തിയ ആളുകൾ ഇന്നലെ വൈകുന്നേരമായപ്പോ, ഇന്നലത്തെ വാക്കെന്താ, ഭരണം കിട്ടിയാൽ ഞങ്ങൾ അഹങ്കരിക്കാറുമില്ല, പരാജയപ്പെട്ടാൽ ഞങ്ങൾ നിരാശപ്പെടാറുമില്ല. ഇത്ര നല്ല വാക്ക്, ഭരണം കിട്ടിയാൽ ഞങ്ങൾ അഹങ്കരിക്കാറുമില്ല, പരാജയപ്പെട്ടാൽ ഞങ്ങൾ നിരാശപ്പെടാറുമില്ല. ഇത് നേരത്തെ പറഞ്ഞുകൂടെ ബോധപൂർവം? എത്ര നന്നായിരുന്നു. അഹങ്കാരത്തിന്റെ വാക്ക് വിളിച്ചു പറഞ്ഞിട്ട് തിരിച്ചെടുക്കേണ്ടി വന്നു. ഒരു ഭരണകൂടം ഒരു നിയമം നടപ്പിലാക്കിയിട്ട് ആളുകളെ ചേർത്ത് നാട് മുഴുവൻ നടത്തുകയാണ്, ഈ നിയമം ശരിയാണ്, നല്ലതാണ്, ഉപയോഗപ്രദമാണ് എന്ന് വീട് തോറും കയറി ഇറങ്ങി ആട്ടും തുപ്പും കൊണ്ട് പറഞ്ഞ് പരസ്യപ്പെടുത്താൻ ഒരു ഭരണകൂടം ആളുകളെ പറഞ്ഞയക്കുക. ബോധത്തോടു കൂടി നേരത്തെ നല്ല നിയമം ഉണ്ടാക്കിയാൽ പോരെ, നടപ്പാകുന്ന നിയമം ഒന്നും നടപ്പാകാൻ പോകുന്നില്ല, നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യവുമില്ല, ഈ പ്രതിരോധമൊന്നും ഇല്ലെങ്കിലും ഇത് നടപ്പാകാൻ പോകുന്നില്ല. കാരണം അങ്ങനെ ഒരു ലോകത്തും ഒരു കാര്യം നടക്കുകയില്ല. ഇവരെ ഭരണത്തിൽ കയറ്റിയവരോടാണ് നിങ്ങൾക്ക് ഭരണത്തിൽ കയറ്റാൻ എന്താണ് നിങ്ങൾക്ക് യോഗ്യത എന്ന് നമ്മളോട് ചോദിക്കുന്നത്, അത് തന്നെ വിവരമില്ലാത്ത ജോലിയാണ്. പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ പലതും പറയേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. കാര്യം മനസ്സിലാക്കുന്നവർക്ക് ഇത് തന്നെ മതിയായതാണ്. ഇപ്പൊ ഇങ്ങനത്തെ ആളുകളോട് നമ്മൾ പ്രതിരോധിക്കേണ്ടത്, നമ്മളും അവരെ പോലെ ബോധമില്ലാത്തവർ വിവരമില്ലാത്തവരായിട്ടല്ല, വിവരത്തോടുകൂടി തന്നെ നമ്മൾ നിൽക്കണം. രണ്ടു ഭാഗത്തും വിവരമില്ലാതെയായാൽ രണ്ടും പരാജയമായിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി എല്ലാവരെയും ചേർത്തുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ നിലയിൽ സമാധാനത്തിന്റെ മാർഗത്തിൽ കൂടി നമ്മൾ പ്രതിരോധിക്കുക. ആളുടെ എണ്ണമോ കൂടുതലോ കുറവോ ഇതൊന്നും വകവെക്കാതെ നമ്മൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക. മുസ്ലിമീങ്ങൾ ഒത്തുചേരുക. മുസ്ലിമീങ്ങൾ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കേ അള്ളാഹുവിന്റെ മുമ്പിൽ വിലയുള്ളൂ. മുസ്ലിമീങ്ങൾ ഭിന്നിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ വിലയില്ലാതെയാകും. എന്തോ അപശബ്ദങ്ങളൊക്കെ നമുക്കിടയിലും കേട്ടു തുടങ്ങിയിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തികൾ ചേരുന്നതിന് പകരം പരസ്പരം ആരെങ്കിലും ആരെയെങ്കിലും ആക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുന്ന അവസ്ഥ വന്നാൽ അല്ലാഹുവിന്റെ നോട്ടത്തിൽ നിന്ന് അവർ വീണുപോകും. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തീരുമാനമെടുക്കേണ്ടവനും നടപ്പിലാക്കേണ്ടവനും അല്ലാഹുവാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം തീരുമാനമെടുക്കാതെ അള്ളാഹുവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹുവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നവരാകണമെന്നും അതിന് നമ്മൾ തയ്യാറാകണം. അതാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്, ആ ഗുണം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. എന്താ അള്ളാഹുവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കേണ്ടത്? നമുക്ക് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി മക്ക മുശ്രിക്കീങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ അബൂജഹലും കൂട്ടരും തങ്ങളെ ആക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യാൻ വേണ്ടി മക്കത്ത് നിന്ന് പുറത്താക്കാനും നശിപ്പിക്കാൻ ഇല്ലാതാക്കാനും വേണ്ടി ശ്രമിച്ചപ്പോൾ മസ്ജിദുൽ ഹറാമിൽ വന്ന് നമസ്കരിക്കാൻ പോലും സമ്മതിക്കുകയില്ല എന്ന് വന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിച്ച ചോദ്യം നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അല്ലാഹു തആല ചോദിക്കുന്നു, കണ്ടോ, ഓ അല്ലാഹുവിന്റെ അംഗീകാരമുള്ള അല്ലാഹു അംഗീകരിച്ച ഒരു ദാസന് എന്റെ അല്ലാഹുവിന്റെ ഭവനത്തിൽ വന്ന് നമസ്കരിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് നിരോധിക്കുന്ന ആളെ കണ്ടില്ലേ? നല്ല കാര്യം പറയുകയും നേർമാർഗത്തിൽ കൂടി ജീവിക്കുകയും ചെയ്യുന്നതിന്റെ പേരിലാണോ ആക്ഷേപിക്കുകയും തടുക്കുകയും ചെയ്യാൻ ഇവൻ തയ്യാറാകുന്നത്? ഞാൻ അംഗീകരിച്ച എന്റെ ദാസന്, എന്നിട്ട് ഇവന്റെ ജോലി എന്താ?
അള്ളാഹു ചോദിക്കുന്നു, അവൻ നിഷേധിക്കുകയും സത്യത്തിന്റെ മാർഗം ഉപേക്ഷിച്ച് മുഴുവനും കളവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇവൻ. അവൻ അറിഞ്ഞുകൂടെ, അള്ളാഹു ഇത് കാണുന്നുണ്ടെന്നുള്ള ചിന്തയൊന്നും അവനക്കില്ലേ? സ്വയം താൻ വിചാരിക്കുന്നതൊക്കെ ചെയ്തു കളയാമെന്നാണോ ധരിക്കുന്നത്? എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഞാൻ എന്റെ ദാസനെ നന്നാക്കാൻ രക്ഷപ്പെടുത്താൻ വിചാരിച്ചാൽ ആരും എനിക്കെതിരിൽ നിൽക്കുകയില്ല. അള്ളാഹു പറയുന്നു, അവൻ തടുക്കുമല്ലേ, നിസ്കരിക്കാൻ സമ്മതിക്കൂല. പറയുന്നില്ലേ, പള്ളികൾ പൊളിച്ചു കളയും, ബാങ്ക് കൊടുക്കാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോ എല്ലാവർക്കും കൂടെ കൂടി ഒരേ നിയമം, ഏക സിവിൽ കോഡ്, എല്ലാവർക്കും ഒരേ നിയമം. നടപ്പിലാക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ ശരിയായി അംഗീകാരമുള്ള നിയമം നടപ്പിലാക്കുകയും ആ നിയമം എല്ലാവരുടെ മേലും ബാധകമാക്കുകയും ചെയ്യണം. അപ്പോഴാണ് ഒരു ഭരണം നടക്കുക. ഇപ്പൊ അതല്ലല്ലോ ഉള്ളത്. നിയമമുണ്ട്, ആർക്ക് നിയമം, ആരോടാണോ വിരോധമുള്ളത് അവർക്ക് നിയമം, അല്ലാത്തവർക്ക് നിയമമൊന്നും ബാധകമല്ല, ആർക്കും ബാധകമല്ല നിയമം. ഇങ്ങനത്തെ നിയമം കൊണ്ട് കാര്യമൊന്നുമില്ല. അള്ളാഹു പറയുന്നു, അങ്ങനത്തെ ഒരു നിയമവും വേണ്ട, തയ്യാറാകും, നോക്ക്, നിന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ നീ നോക്ക്. വിളി, നിന്റെ ആൾക്കാരെ മുഴുവനും കൂട്ട, അഹങ്കാരികളെ മുഴുവനും കൂട്ടിയിട്ട് നീ ഇവരെ നശിപ്പിക്കാൻ വേണ്ടി, ബാങ്കില്ലാതെയാക്കാൻ, നിസ്കാരമില്ലാതെയാക്കാൻ, മുസ്ലിമീങ്ങളെ നിഷ്കാസനം ചെയ്യാൻ നീ നോക്ക്, നോക്കിയിട്ട് കാണിച്ചു തരാം, ആ പഠിപ്പിച്ചു തരാം. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഇതേ നിലയിൽ അല്ലാഹു തആല നമ്മളെ കുറിച്ചും തീരുമാനമെടുക്കുന്നതിന് നാം, അല്ലാഹു തആല നമ്മളെ കുറിച്ച് ഈ നിലയിൽ പറഞ്ഞ തീരുമാനം നടപ്പിലാക്കാൻ നമ്മൾ യോഗ്യരായി തീരണം. അള്ളാഹുവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കണം. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ജോലി, അഥവാ അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിച്ച് വഴിപ്പെട്ട് വെറും നമസ്കാരമോ നോമ്പോ അല്ല, നമ്മളുടെ ജീവിതത്തിന്റെ അടിതൊട്ട് മുടിവരെ 24 മണിക്കൂർ നേരത്തെ മുഴുവൻ ഇടപാടുകളിലും അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിച്ച് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ശരീരയെ പിൻപറ്റിക്കൊണ്ട് എല്ലാവരുമായി സഹകരിച്ച് നമ്മൾ ഇസ്ലാമിന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്ന് വരുമ്പോൾ അള്ളാഹു തീരുമാനമെടുക്കും. അള്ളാഹുവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. ഈ രണ്ട് മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് ഇന്ന് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഇതാണ് നമ്മൾ ഇസ്ലാമിന്റെ ചരിത്രം ഇന്ത്യയിൽ നടന്നതിനെ കുറിച്ച് പഠിക്കേണ്ടത്. അത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കി അവരെങ്ങനെ ഇസ്ലാമിനെ ഇവിടെ നിലനിർത്തി എന്നുള്ളതിനെ അറിഞ്ഞ് നമ്മളും ആ വഴിയിലേക്ക് വരണം. അതാണ് നമുക്കും അത്യാവശ്യമായത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കരുണ കൊണ്ട് നമ്മളെ എല്ലാവരെയും, മുഴുവൻ മുസ്ലിമീങ്ങളെയും ആ പാതയിലേക്ക് കൊണ്ടുവരികയും അതിൽ ഉറപ്പിച്ചു നിർത്തുകയും നമ്മളുടെ നിലപാടുകളെ ഉറച്ചതാക്കി തരികയും ചെയ്യുമാറാകട്ടെ.